ചേച്ചി വന്നോ? ഇല്ലടാ, 5 മണിക്ക് വന്നിട്ടുണ്ടാ. വന്നിട്ടില്ലേ? ചേച്ചി ഒന്നുകൂടി നോക്കിയേ. രണ്ടുപേർക്കും പഠിക്കാനൊന്നുമില്ലേ? പിന്നെന്താ കൊറേ നേരം മൊബൈലിൽ നോക്കിയിരിക്കണം? അത് കഴിഞ്ഞിട്ട് വേഗം പോയിരുന്നു പഠിച്ചോളണം. കൊറേ നേരം മൊബൈലും കുത്തിയിരുന്നു. മെസ്സേജ് വന്നോ? ഇല്ലടാ. പുറത്ത് മഴയുണ്ടാ? പിന്നെ നല്ല മഴ. ഈ കാലത്തിറങ്ങൾ എവിടെ പോയി കിടക്കുമായിരിക്കും? ചിലപ്പോ ബിസി ആയിരിക്കും. നമുക്ക് ഇച്ചിരി നേരം കൂടി നോക്കാം. എടാ, കാലത്തിറങ്ങളിലെ മെസ്സേജ് വന്നു. എന്താ വായിച്ചു? പോയിരുന്നു പഠിച്ചേരണ്ടോ? ഇനിയിപ്പോ ഇന്ന് പഠിക്കണല്ലോ, നാളെ